ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിച്ചൺ ടിപ്സുമായിട്ടാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഏറെ പ്രയോജനപ്പെടുന്ന ഒന്നാണിത്. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. നമ്മുടെയൊക്കെ കിച്ചണിൽ എപ്പോഴും അല്ലെങ്കിലും വല്ലപ്പോഴുമെങ്കിലും നമ്മുടെ സിങ്ക് ഇങ്ങനെ ബ്ലോക്ക് ആവാറുണ്ട്. നമ്മൾ ഈ ബ്ലോക്ക് എങ്ങനെ മാറ്റുന്നതെന്ന് നോക്കാം. ഇനി ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഈ ബ്ലോക്ക് മാറ്റുന്നത്. സ്റ്റീലിൻ്റെ ഗ്ലാസ് വേണമെങ്കിലും നമുക്കിതിനു വേണ്ടി യൂസ് ചെയ്യാം. ഇതുപോലെ വെള്ളത്തിലേക്ക് താഴ്ത്തി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഉയർത്തി കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതിൽ നിന്ന് പൊങ്ങി വരുന്ന വേസ്റ്റ് നമ്മളെടുത്ത് കളയണം. 1 മിനിറ്റൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ബ്ലോക്ക് മാറി കിട്ടും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ സിങ്കിൽ കുറച്ച് വെള്ളമൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതിനനുസരിച്ച് അതിൽ പൊങ്ങി വരുന്ന വേസ്റ്റുകളും എടുത്ത് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് നമുക്ക് കിച്ചൺ സിങ്കിൽ മാത്രമല്ല നമ്മുടെ വാഷ് ബേസിനിലും നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാനും മറക്കരുതേ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം.